हाय फ्रेंड्स एल्लावर्क्कुम चक्रवाणी क्लासेसिलेक्क स्वागतम इन नाम नोक्कान पोकुन्नत करंट अफेयर्सिले चेरियोरु भागमाण करंट अफेयर्स नाम इंपोर्टंट श्रद्धिक्केंड ओरु भागमाण पद्म अवार्ड्स एन्न पറയും एन्താണ് പത്മ അവാർഡ്സ് അത് 2021 ൽ കൊടുത്തു 2021 ൽ പത്മ അവാർഡ്സ് കൊടുത്തിട്ടുണ്ട് അതിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മലയാളികളുണ്ട് അതേപോലെ ഇമ്പോർട്ടന്റ് കുറച്ച് എല്ലാത്ത വ്യക്തികളുണ്ട് അവരെല്ലാം കൂടി ചേർത്ത ഒരു ക്ലാസ്സാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് അപ്പോൾ എന്താണ് പത്മ അവാർഡ്സ് എന്ന് വെച്ചാൽ ഒരു മൂന്ന് അവാർഡ് എല്ലാം മൂന്ന് അവാർഡ് ചേർന്ന് നമ്മൾ പത്മ അവാർഡ്സ് എന്ന് വിളിക്കുന്ന മൂന്ന് അവാർഡ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തത് പത്മവിഭൂഷൺ എന്ന് പറയും ഏതാണ് പത്മവിഭൂഷൺ അത് കഴിഞ്ഞാൽ പത്മഭൂഷൺ പത്മശ്രീ അല്ല പത്മ അവാർഡ്സിൽ ഏറ്റവും ആദ്യത്തെ എന്ന് വെച്ചു കഴിഞ്ഞാൽ പത്മവിഭൂഷൺ ആണ് പത്മവിഭൂഷൺ ആണ് ഏറ്റവും വലിയ അവാർഡ് പത്മവിഭൂഷൺ അത് കഴിഞ്ഞാൽ ഏത് വരും പത്മഭൂഷൺ വരും പത്മ വിഭൂഷൺ പത്മഭൂഷൺ ലാസ്റ്റ് ആയിട്ട് ഏത് വരും പത്മശ്രീ വരും ഓക്കേണല്ലോ ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സിവിലിയൻ ബഹുമതി ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ് പത്മവിഭൂഷൺ ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സിവിലിയൻ ബഹുമതി സിവിലിയൻ ആണ് അല്ലെങ്കിൽ പട്ടാളക്കാരെല്ലാം കൂടെ ചേർത്താണ് അതിൻ്റെ ഏറ്റവും വലിയ ബഹുമതി വേണം നമുക്ക് ഇങ്ങനെ വേണ്ട സിവിലിയൻ ബഹുമതി ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ സിവിലിയൻ ബഹുമതിയാണേത് പത്മവിഭൂഷൺ എന്നാണ് രണ്ടാമത്തെ ആണ് ശ്രദ്ധിച്ചോളൂ ഒന്നാമത്തെ അല്ല രണ്ടാമത്തെ വലിയ സിവിലിയൻ ബഹുമതിയെ നമ്മൾ എന്ത് വിളിക്കുന്നത് പത്മവിഭൂഷൺ എന്നാണ് അപ്പോൾ ഒന്നാമത്തെ വലിയ ബഹുമതി ഏതാണ് ഒന്നാമത്തെ വലിയ ബഹുമതി എന്ന് പറയുന്നത് ഭാരതരത്നയാണ് അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതി ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ് ഭാരതരത്നയാണ് അത് മറത്തെറ്റിപ്പോവരുത് പത്മവിഭൂഷണാണ് രണ്ടാമത്തെ വലിയ ബഹുമതിയാണ് പത്മവിഭൂഷൺ ഏറ്റവും വലിയ ബഹുമതി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേതാണ് ഭാരത രത്നയാണ് അത് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതി ചോദിച്ചു കഴിഞ്ഞാൽ അത് പഠിച്ചു വെച്ച് വേണം അതെന്ന് ഏതാണ് ഭാരതരത്നയാണ് ഏതാണ് ഭാരതരത്നയാണ് ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതി ഓക്കെ ആണല്ലോ ഭാരതരത്ന എന്ന് പറയും ഇത് അവസാനമായിട്ട് കൊടുത്തത് 2019 അപ്പോൾ ആദ്യം കൊടുത്തത് എന്താണ് നമ്മൾ അതും കൂടെ പഠിച്ചു വയ്ക്കുക ആദ്യം കൊടുത്തത് ഭാരതരത്ന ആദ്യം കൊടുത്തത് 1954 ഏറ്റവും അവസാനമായിട്ട് കൊടുത്തത് 2019 അതിനുശേഷം പിന്നെ കൊടുത്തില്ല 2020 2021 എന്തിട്ടില്ല ഭാരതരത്ന ആർക്കും കൊടുത്തിട്ടില്ല അപ്പോൾ 1954 ആദ്യം അതിനുശേഷം എന്താണ് വന്നത് 2019 കൊടുത്തത് ഈ 54 2019 കിട്ടിയവരുടെ പേര് ആദ്യം പഠിച്ചിട്ട് നമുക്ക് ഏതിലോട്ട് പോവാം പത്മ അവാർഡ്സിലോട്ട് പോവാം അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതി ആണെന്ന് ചോദിച്ചാൽ ഏതാണ് ഭാരതരത്നയാണ് ഒരുപാട് പ്രാവശ്യം PSC ചോദിച്ചിട്ടുണ്ട് PSC ഒരു മാർക്കാണ് ഏതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതി ഏത് ഏതാണ് ഭാരതരത്ന PSC ഒരു മാർക്ക് അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് വരാം ഭാരതരത്ന 1954 കിട്ടിയത് ആര് എല്ലാം ആരാണ് RRR വെച്ചാണ് പോകുന്നത് ഓക്കെ ആണല്ലോ ഒന്നാമത്തെ ആളെന്ന് പറയുന്നത് ആരാണ് C രാജഗോപാലാചാര്യാണ് C രാജഗോപാലാചാരി C രാജഗോപാലാചാര്യക്കാണ് ഒന്നാമതായിട്ട് കിട്ടിയത് ഓക്കെ ആണല്ലോ രണ്ടാമതായിട്ട് കിട്ടിയത് ആര് ചോദിച്ചു കഴിഞ്ഞാൽ S രാധാകൃഷ്ണൻ സർവേപ്പള്ളി രാധാകൃഷ്ണൻ S രാധാകൃഷ്ണൻ മൂന്നാമതായിട്ട് കിട്ടിയ ആളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ CV രാമൻ പഠിക്കാൻ നല്ല എളുപ്പമല്ലേ എല്ലാം RA രാ വച്ചാ പോകുന്നത് അപ്പോൾ ആദ്യം കിട്ടിയ ആൾക്കാണ് C രാജഗോപാലാചാരി രണ്ടാമത് കിട്ടിയ ആൾക്കാണ് S രാധാകൃഷ്ണൻ്റെ മൂന്നാമത് കിട്ടിയ ആരൊക്കെയാണ് രാമൻ CV രാമൻ ഓക്കെ ആണല്ലോ 1954 ആദ്യം കൊടുത്തത് ആദ്യം കൊടുത്ത മൂന്ന് വ്യക്തികളാണ് ഇവർ ഓക്കെ ആണല്ലോ പിന്നെ ഏറ്റവും അവസാനം കൊടുത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്താണ് 2019 ഓക്കെ ആണല്ലോ നമ്മുടെ പ്രസിഡന്റ് ആയിരുന്ന പ്രണബ് മുഖർജിക്കാണ് ആദ്യം കിട്ടിയത് ആദ്യം ഒന്നും പറയാൻ പറ്റില്ല മൂന്ന് പേർക്ക് ഒരുമിച്ചാണ് പറഞ്ഞത് പ്രണബ് മുഖർജി ഓക്കെ ആണല്ലോ അടുത്ത് വന്ന ആള് ഭൂപൻ ഹസാരിക ഭൂപൻ ഹസാരിക മൂന്നാമത്തെ ആളാര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാനാജി ദേശ്മുഖ് നാനാജി ദേശ്മുഖ് അപ്പോൾ 2019 കിട്ടിയ മൂന്ന് പേര് ഇവരൊക്കെയാണ് ആരൊക്കെയാണ് പ്രണബ് മുഖർജി ഭൂപൻ ഹസാരിക നാനാജി ദേശ്മുഖ് അപ്പോൾ ഭാരതരത്ന ആദ്യം കൊടുത്തത് എന്നാണ് 1954 ആക്കൊക്കെ എന്ന് ചോദിച്ചാൽ ആക്കുകയാണ് ഒന്ന് C രാജഗോപാലാചാരി രണ്ടാമത്തെ ആളാരാണ് S രാധാകൃഷ്ണൻ മൂന്നാമത്തെ ആളാരാണ് CV രാമൻ 2019 അവസാനം കൊടുത്താണ് എൻ്റെ ഇടയ്ക്ക് കൊടുത്തിട്ടുണ്ട് നമുക്ക് ഇങ്ങനെ ഏറ്റവും അവസാനം കൊടുത്ത മാത്രം പഠിച്ചത് 2019 ആർക്കെങ്കിലും ചോദിച്ചാൽ പ്രണബ് മുഖർജി അതിനുശേഷം ആരാണ് ഭൂപൻ ഹസാരിക അതിനുശേഷം ആരാണ് നാനാജി ദേശ്മുഖ് അപ്പോൾ ഇത്രയും പേരെ പേരെന്ത് ചെയ്യുക ഭാരതരത്നയിൽ ഒന്ന് പഠിച്ചു വയ്ക്കുക 6 പേരുടെ പേര്
ഓക്കെ ആണല്ലോ, ക്ലിയർ ആണല്ലോ. അപ്പോൾ ഭാരതരത്ന കൊടുത്തു തുടങ്ങി എന്നാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ, ഓർക്കേണ്ട പോയി, ഇന്ത്യയിലെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതി ഏതാണ്? ഭാരതരത്നയാണ് എന്നാണ് കൊടുത്തു തുടങ്ങിയത്. 1954 കൊടുത്തു തുടങ്ങിയത്. ഫസ്റ്റ് ആൾ ആരാണ്? സി രാജഗോപാലാചാരി. പിന്നെ ആരാണ്? എസ് രാധാകൃഷ്ണൻ. പിന്നെ ആരാണ്? സി വി രാമൻ. ഓക്കെ ആണല്ലോ, ആദ്യം കിട്ടിയ മൂന്ന് പേര്. അതിനുശേഷം നേരെ 2019 വരെ ഏറ്റവും അവസാനം കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2019 അവസാനം കിട്ടിയ ആളുകൾ ആരൊക്കെയാണ്? പ്രണാബ് മുഖർജി, ഭൂപൻ ഹസാരിക, നാനാജി ദേശ്മുഖ്. പ്രണാബ് മുഖർജി, ഭൂപൻ ഹസാരിക, നാനാജി ദേശ്മുഖ്. ക്ലിയർ ആണേ? ആറ് പേരുടെ പേര്, ഭാരതരത്ന കിട്ടിയ ആറ് പേര്. അടുത്തേക്ക് നമുക്ക് നോക്കേണ്ടത് ഏതാണ്? നേരെ പത്മ അവാർഡ്സിലോട്ട് പോവുകയാണ്. ഈ വർഷം അതായത് 2021 മൊത്തം എത്ര പേർക്ക് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 119 പേർക്ക് കിട്ടിയിട്ടുണ്ട്. ആകെ 119 പേർക്ക് പത്മ അവാർഡ്സ് കിട്ടിയിട്ടുണ്ട് ഈ വർഷം. 119 പേർക്ക് പത്മ അവാർഡ്സ്, എല്ലാം കൂടെ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ, അങ്ങനെ മൊത്തം കൂടെ എത്ര പേർക്ക് കിട്ടി? 119 പേർക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ 6 പേര് മലയാളികളാണ്. 6 പേരെന്താണ്? മലയാളികളാണ്. ഇത്രയാണ് പഠിച്ചു വെക്കേണ്ടത്. അപ്പോൾ 2021 പത്മ അവാർഡ്സ് മൊത്തം 119 പേർക്ക് കിട്ടി. അതിൽ 6 പേരെന്താണ്? മലയാളികളാണ്. ഓക്കെ ആണല്ലോ. ആ 6 മലയാളികൾ ഉറപ്പായിട്ടും പഠിച്ചേ പറ്റുള്ളൂ. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവാർഡ് കിട്ടിയവരുടെ പേരും പഠിച്ചു വയ്ക്കണം. ക്ലിയർ ആണേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? പത്മ അവാർഡ്സോട് തുടങ്ങാം. അപ്പോൾ നമ്മൾ തുടങ്ങിയ മൊത്തം 119 പേർക്ക് കിട്ടി. അതിൽ എത്ര പേര് മലയാളികൾ? 6 മലയാളികളാണ്. ഓക്കെ, അല്ല അല്ല, നമുക്ക് ഒന്നാമത്തത് പത്മവിഭൂഷൺ. പത്മവിഭൂഷൺ കിട്ടിയ മലയാളികൾ ആരുമില്ല. പക്ഷേ നമുക്ക് ആ കിട്ടിയ ആളുകളെ മൊത്തം നമ്മൾ എന്ത് ചെയ്തേ പറ്റുള്ളൂ? പഠിച്ചേ പറ്റുള്ളൂ. മൊത്തം എത്ര പേർക്ക് പത്മവിഭൂഷൺ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 7 പേർക്ക് കിട്ടിയിട്ടുണ്ട്. എത്ര പേർക്ക് കിട്ടി? 7 പേർക്ക് പത്മവിഭൂഷൺ കിട്ടി. അത് നമ്മൾ എന്ത് ചെയ്യുക? പഠിച്ചു വയ്ക്കുക. പത്മവിഭൂഷൺ മൊത്തം എത്ര പേർക്ക് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 7 പേർക്ക് കിട്ടി. മൊത്തം എത്ര പേർക്ക് കിട്ടി? 7 പേർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ 7 പേരുടെ പേര് നമ്മൾ എന്ത് ചെയ്തേ പറ്റുള്ളൂ? പഠിച്ചു വെച്ചേ പറ്റുള്ളൂ. ഓക്കെ ആണല്ലോ. അതിൽ ഒന്നാമത്തെ ആളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷിൻസോ ആബെ. ഷിൻസോ ആബെ ഇപ്പോൾ വാർത്തയിലൊക്കെ ഇച്ചിരി നിന്ന ആളാണ് ഷിൻസോ ആബെ. അദ്ദേഹം ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുൻ ജപ്പാൻ പ്രധാനമന്ത്രിയായിരുന്നു. മുൻ ജപ്പാൻ പ്രധാനമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിനാണ് പത്മവിഭൂഷൺ കിട്ടിയ ഒന്നാമത്തെ ആൾ. ആരാണ്? ജപ്പാൻ PM ആണ്. മുൻ ജപ്പാൻ പ്രധാനമന്ത്രിയായിരുന്നു. നമ്മുടെ ടോക്കിയോ ഒളിമ്പിക്സിൻ്റെയൊക്കെ സമയത്ത് എന്താണ് കോവിഡൊക്കെ കൂടി എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ രാജ്യമൊക്കെ വെച്ച ആളാണ്. ഓക്കെ, അതിൻ്റെ ടോക്കിയോ ഒളിമ്പിക്സിലെല്ലാം അതിന് മുമ്പത്ത സമയത്ത് എന്താണ് കോവിഡൊക്കെ എന്തായാലും ഒരുപാട് രൂക്ഷം വന്നുള്ള കാര്യമൊക്കെ കൊണ്ട് പിടിച്ചിട്ട മരുന്നിലൊക്കെ പറഞ്ഞാൽ എന്തായാലും അവസാനം രാജിവെച്ച പ്രധാനമന്ത്രിയാണ് ആര്? ഷിൻസോ ആബെ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ആൾ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഷിൻസോ ആബെയാണ്, മുൻ ജപ്പാൻ പ്രൈം മിനിസ്റ്റർ. ഓക്കെ ആണല്ലോ. പബ്ലിക് അഫയേഴ്സ് അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ആർക്ക് കിട്ടിയത്? ഷിൻസോ ആബെക്ക് ഭാരതരത്ന കൊടുത്തത്. പബ്ലിക് അഫയേഴ്സ് പൊതുകാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ രാഷ്ട്രീയം അല്ലാതെ പുറത്ത് വിദേശത്തുള്ള എല്ലാവരെയും കൂടെ ഉൾപ്പെടുത്തുന്നതാണ് ഈ പബ്ലിക് അഫയേഴ്സ് എന്നുള്ള രീതിയിലാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അതിനാണ് ജപ്പാൻ മുൻ ജപ്പാൻ പ്രധാനമന്ത്രിയായിരുന്ന ഷിൻസോ ആബെക്കാണ് പത്മവിഭൂഷൺ കിട്ടിയത്, ഒന്നാമത്തെ ആൾ. ഓക്കെ ആണല്ലോ. രണ്ടാമത്തെ ആൾ, ഇത് ഒന്നാമത് കൊടുത്തു എന്നല്ല, നമുക്ക് ആ പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ്. ഒന്നാമത്തെ ആളായിരുന്നു ഷിൻസോ ആബെ, ജപ്പാൻ മുൻ ജപ്പാൻ പ്രധാനമന്ത്രിയായിരുന്നു. ഓക്കെ ആണല്ലോ. അടുത്ത രണ്ടാമത്തെ ആളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? നമുക്ക് എല്ലാവർക്കും അറിയുന്ന ആളാണ് എസ് പി ബാലസുബ്രഹ്മണ്യം. പുള്ളിക്ക് എന്താണ് കിട്ടിയതെന്ന് ചോദിച്ചാൽ എന്താണ്? കലയ്ക്കാണ് കിട്ടിയത്. ഏതാണ്? കലയുമായി ബന്ധപ്പെട്ടതാണ് കിട്ടിയത്. പക്ഷേ ഒരു കാര്യം കൂടെ പഠിച്ചു വയ്ക്കുക, മരണാനന്തരം കൂടെയാണ് അദ്ദേഹത്തിൻ്റെ മരണാനന്തരമാണ് എന്ത് ചെയ്തത്? ഭാരതരത്ന കൊടുത്തത്. അപ്പോൾ കലയുമായി ബന്ധപ്പെട്ടിട്ടാണ് ആർക്ക് കൊടുത്തത്? എസ് പി ബാലസുബ്രഹ്മണ്യത്തിന് കൊടുത്തത്. മരണാനന്തര ബഹുമതിയായിട്ടാണ് കൊടുത്തത്. ഏതാണ്? നമ്മുടെ പത്മവിഭൂഷൺ കൊടുത്തത്. 2021 പത്മവിഭൂഷൺ കലയുമായി ബന്ധപ്പെട്ട് മരണാനന്തരം കൊടുത്തു. ക്ലിയർ ആണല്ലോ. അടുത്ത് നമുക്ക് നോക്കേണ്ട ആളാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഡോക്ടർ ബെല്ല മൊണപ്പ ഹെഗ്ഡേ. ഡോക്ടർ ബെല്ല മൊണപ്പ ഹെഗ്ഡേ. ഡോക്ടർ ബെല്ല മൊണപ്പ ഹെഗ്ഡേ, ചിലയിടത്ത് ഹെഗ്ഡേ എന്നും പറയുന്നുണ്ട്. ഹെഗ്ഡേ, HEGDE അങ്ങനെയാണ്, ഹെഗ്ഡേ എന്നാണ് കിടക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ എഴുതിയത്. അപ്പോൾ നോക്കുക, ഡോക്ടർ ബെല്ല മൊണപ്പ ഹെഗ്ഡേ. അപ്പോൾ വായിക്കുമ്പോൾ ആ പേര് നമുക്ക് മൈൻഡിൽ കിട്ടിയാൽ മതി. പുള്ളിക്ക് എന്താ അവാർഡാണ് കിട്ടിയതെന്ന് കൂടെ ആലോചിച്ചാൽ മാത്രം മതി. പുള്ളിക്ക് എന്താണ് ഇവിടെ പത്മവിഭൂഷണാണ് കിട്ടിയത്. എന്തുമായിട്ട് ബന്ധപ്പെട്ടെന്ന് ചോദിച്ചാൽ എന്താണ്? മെഡിസിനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
മെഡിസിൻ അല്ലെങ്കിൽ ഹെൽത്ത് ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളാണ് ആര്, ഡോക്ടർ ബെല്ല മൊണപ്പ ഹെഗ്ദേ. അപ്പോൾ മൂന്ന് പേരുടെ പേര് പഠിച്ചു വയ്ക്കും. ആരൊക്കെയാണ്? ഒന്നാമത്തെ ആളാണ് ഷിൻസോ ആബെ, രണ്ടാമത്തെ ആളാണ് എസ് പി ബാലസുബ്രഹ്മണ്യം, കലയുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത ആളാണ് ഡോക്ടർ ബെല്ല മൊണപ്പ ഹെഗ്ദേ, മെഡിസിനുമായി ബന്ധപ്പെട്ടതാണ്. എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? മെഡിസിനുമായി അല്ലെങ്കിൽ ആരോഗ്യ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട ആളാണ് ആര്, ഡോക്ടർ ബെല്ല മൊണപ്പ ഹെഗ്ദേ. പുള്ളി കർണാടകക്കാരനാണ്. അടുത്ത് നമുക്ക് നോക്കേണ്ട നാലാമത് ഒരു വ്യക്തിയും കൂടെയുണ്ട്. നാലാമത് മൊത്തം ഏഴ് പേർക്കാണ് കിട്ടിയിട്ടുള്ളത്. അല്ലെങ്കിൽ നാലാമത്തെ വ്യക്തിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, നരീന്ദർ സിംഗ് കപാനി. ഈ പേര് നമ്മൾ സയൻസിലും കൂടെ പഠിച്ചു വയ്ക്കേണ്ടതാണ്. നരീന്ദർ സിംഗ് കപാനി പുള്ളിയുടെ ഒരു അഡീഷണൽ പോയിന്റ് നമുക്ക് എല്ലാവർക്കും ഓർമ്മ വരണം. എന്താണ്? ഫാദർ ഓഫ് ഫൈബർ ഒപ്റ്റിക്സ് എന്ന് പറയുന്ന ആരാണ്? നരീന്ദർ സിംഗ് കപാനിയാണ്. എന്നുവെച്ചാൽ എന്താണ്, ഫൈബർ ഒപ്റ്റിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരും ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? നരീന്ദർ സിംഗ് കപാനിയാണ്. അതൊന്ന് പഠിച്ചു വയ്ക്കുക. ഫാദർ ഓഫ് ഫൈബർ ഒപ്റ്റിക്സ്. പുള്ളി മരണപ്പെടുകയുണ്ടായി. പുള്ളിക്ക് എന്താണ്, പക്ഷേ ഇത് ഇന്ത്യക്കാരനാണെന്ന് ചോദിച്ചാൽ ഇന്ത്യക്കാരനെന്ന് പറയാൻ പറ്റില്ല. പുള്ളി യു എസ് എ ആണ്, അമേരിക്കൻ വംശജനാണ്. ഓക്കെ ആണല്ലോ. സയൻസുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിനാണ് പുള്ളിക്ക് എന്ത് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. ഇന്ത്യൻ വംശജനാണ്, പക്ഷേ അമേരിക്കയിലാണ് സ്ഥിരതാമസമാക്കിയിരിക്കുന്ന ആള്, നരീന്ദർ സിംഗ് കപാനി. ഫാദർ ഓഫ് ഫൈബർ ഒപ്റ്റിക്സ് എന്ന് അറിയപ്പെടുന്ന ആരാണ്? നരീന്ദർ സിംഗ് കപാനിയാണ്. അമേരിക്കക്കാരനാണ്, ഇന്ത്യൻ വംശജനാണ്, അമേരിക്കയിലുള്ള ഇന്ത്യൻ വംശജനാണ്. സയൻസിനാണ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന് എന്താണ്, മരണാനന്തരമായിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. മരണാനന്തരമാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നാല് പേരെ പേര് നമുക്ക് ആദ്യമേ എങ്ങനെ വിളിച്ചു വയ്ക്കാം. ആദ്യത്തെ ആളായിരുന്നു ഷിൻസോ ആബെ, ജപ്പാൻ മുൻ ജപ്പാൻ പ്രധാനമന്ത്രിയായിരുന്ന ഷിൻസോ ആബെ. അദ്ദേഹത്തിനാണ് ആദ്യ പത്മവിഭൂഷൺ കിട്ടിയ ആദ്യത്തെ ആള്. പബ്ലിക് അഫയേഴ്സ്, പൊതുകാര്യവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന് പത്മ അവാർഡ്സ് കൊടുത്തിട്ടുള്ളത്, പത്മ വിഭൂഷൺ കൊടുത്തിട്ടുള്ളത്. അടുത്ത ആരാണ്? എസ് പി ബാലസുബ്രഹ്മണ്യം, കലയുമായി ബന്ധപ്പെട്ടത്. എസ് പി ബാലസുബ്രഹ്മണ്യം കലയുമായി ബന്ധപ്പെട്ട് കൊടുത്തു. അടുത്ത ആരാണ് കൊടുത്തത്? ഡോക്ടർ ബെല്ല മൊണപ്പ ഹെഗ്ദേ. ഡോക്ടർ ബെല്ല മൊണപ്പ ഹെഗ്ദേ പുള്ളിക്ക് ആരാണ് കൊടുത്തത്? മെഡിസിൻ അല്ലെങ്കിൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള മേഖലയിലേക്കാണ് ആൾക്ക് കൊടുത്തിട്ടുള്ളത്. ഡോക്ടർ ബെല്ല മൊണപ്പ ഹെഗ്ദേക്ക് കൊടുത്തിട്ടുള്ളത് കർണാടകക്കാരനാണ്. അടുത്ത ആരാണ് വന്നത്? നരീന്ദർ സിംഗ് കപാനി. അടുത്ത ആരാണ്? നരീന്ദർ സിംഗ് കപാനി അമേരിക്കയിലുള്ള ഇന്ത്യൻ വംശജനാണ്. അമേരിക്കയിലുള്ള ഇന്ത്യ, അമേരിക്ക സ്ഥിരതാമസമാക്കിയിട്ടുള്ള ഇന്ത്യൻ വംശജനാണ് നരേന്ദ്ര സിംഗ് കപാനി. ഫാദർ ഓഫ് ഫൈബർ ഒപ്റ്റിക്സ് എന്നറിയപ്പെടുന്ന ആരാണ്? നരേന്ദ്ര സിംഗ് കപാനിയാണ്. ശാസ്ത്രവുമായി ബന്ധപ്പെട്ട മേഖലയ്ക്കാണ് ആൾക്ക് കൊടുത്തിട്ടുള്ളത്, നരേന്ദ്ര സിംഗ് കപാനിക്ക് കൊടുത്തിട്ടുള്ളത്. ഇത്രയും ക്ലിയർ ആണല്ലോ. നാല് പേരുകൾ ആരൊക്കെ? ഷിൻസോ ആബെ, എസ് പി ബാലസുബ്രഹ്മണ്യം, ബെല്ല മൊണപ്പ ഹെഗ്ദേ, പിന്നെ ആരാണ്? ഡോക്ടർ ബെല്ല മൊണപ്പ ഹെഗ്ദേ, അതെ നരേന്ദ്ര സിംഗ് കപാനി. നാല് പേരുടെ പേര് ആദ്യമേ പഠിച്ചു വയ്ക്കുക. ഷിൻസോ ആബെ പബ്ലിക് അഫയേഴ്സ്, മുൻ ജപ്പാൻ പ്രധാനമന്ത്രിയായിരുന്നു. രണ്ടാമത്തെ ആളാണ് എസ് പി ബാലസുബ്രഹ്മണ്യം, കലയുമായി ബന്ധപ്പെട്ടാണ് കൊടുത്തത്. മരണാനന്തരമാണ് കലയുമായി ബന്ധപ്പെട്ടാണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത് മൂന്നാമത്തെ ആൾ ആരും ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഡോക്ടർ ബെല്ല മൊണപ്പ ഹെഗ്ദേ, ആരോഗ്യ അല്ലെങ്കിൽ ഹെൽത്ത് അല്ലെങ്കിൽ മെഡിസിനുമായി ബന്ധപ്പെട്ടാണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത ആൾ ആരും ചോദിച്ചാൽ ആരാണ്? നരേന്ദ്ര സിംഗ് കപാനി, അമേരിക്കയിലുള്ള ഇന്ത്യൻ വംശജനാണ്. ഏതാണ്? സയൻസുമായി ബന്ധപ്പെട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫാദർ ഓഫ് ഫൈബർ ഒപ്റ്റിക്സ് എന്നറിയപ്പെടുന്ന ആരാണ്? നരേന്ദ്ര സിംഗ് കപാനിയാണ്. നാല് പേരെ പേര് പഠിച്ചല്ലോ. ഇങ്ങനെ ഒരു മൂന്ന് പേരെ പേരും കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ കൂടുതൽ അങ്ങ് പഠിച്ചു പോവാം. അപ്പോൾ ഷിൻസോ ആബെയായി, എസ് പി ബാലസുബ്രഹ്മണ്യമായി, ഡോക്ടർ ബെല്ല മൊണപ്പ ഹെഗ്ദേയായി, പിന്നെ അടുത്ത ആരാണ്? നരേന്ദ്ര സിംഗ് കപാനിയായി. ഓക്കെ ആണല്ലോ. ഇനി നമുക്കൊരു മൂന്ന് പേരെ പേരും അവരുടെ മേഖലയും കൂടെ എന്ത് ചെയ്യുക, പഠിച്ചു വയ്ക്കുക. മേഖലയും കൂടെ നോക്കി വെച്ചോണം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകളുടെ മേഖലയും കൂടെ എന്ത് ചെയ്യുക, ഒന്ന് നോക്കി വയ്ക്കുക. കാരണം മേഖലയിലേക്കും ചിലപ്പം ചോദിക്കുന്നത്, മനസ്സിലായോ? ഇപ്പോൾ ഡോക്ടർ ബെല്ല മൊണപ്പ ഹെഗ്ദേ പത്മവിഭൂഷൺ കിട്ടിയ ഡോക്ടർ ബെല്ല മൊണപ്പ ഹെഗ്ദേ അല്ലെങ്കിൽ ബെല്ല മൊണപ്പ ഹെഗ്ദേ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്താണ്? ഹെൽത്ത് മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള പോയിന്റുകൾ കൂടെ എന്ത് ചെയ്യാമെന്ന് ഓർത്ത് വെച്ചോളൂ. അടുത്ത് പഠിക്കേണ്ടതാണ്, അടുത്ത ആളാണ് മൗലാന വഹീദീൻ ഖാൻ. മൗലാന വഹീദീൻ ഖാൻ, മൗലാന വഹീദീൻ ഖാൻ പുള്ളി ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും കൂടെ പഠിച്ചു വയ്ക്കുക. സ്പിരിച്വൽ അല്ലെങ്കിൽ ആത്മീയതയുമായി ബന്ധപ്പെട്ടതാണ്. ആത്മീയതയുമായിട്ട് എന്താണ് ബന്ധപ്പെട്ട വ്യക്തിയാണ് ആര്? മൗലാന വഹീദീൻ ഖാൻ. ഡൽഹിയാണ് സ്വദേശം. അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, പറയുന്നേ ഉള്ളൂ. ഡൽഹിയിലുള്ള ആത്മീയതയുമായി ബന്ധപ്പെട്ട നേതാവാണ് ആര്? മൗലാന വഹീദീൻ ഖാൻ. പത്മ വിഭൂഷൺ കിട്ടിയ അടുത്ത ആൾ. അതിനുശേഷം കിട്ടിയ ആളെ പേര് പഠിച്ചു ചോദിക്കുക. എളുപ്പമുള്ള പേരാണ്, ബി ബി ലാൽ. ആരാണ് ബി ബി ലാൽ? ഏത് മേഖലയും ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കിയോളജിയുമായി ബന്ധപ്പെട്ടതാണ്. ആർക്കിയോളജിയുമായി ബന്ധപ്പെട്ട ആളാരാണ്? ബി ബി
ലാൽ എന്ന് പറയുന്നത്. അടുത്തതാണ് സുദർശൻ സാഹു. അടുത്ത ആളാരാണ്? സുദർശൻ സാഹു. ഓക്കെ അല്ലോ. അദ്ദേഹം എന്തായിട്ട് ആർട്ട് കലയുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം കലയിൽ ഏത് മേഖലയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എന്താണ്? ശില്പിയാണ്. കലയുമായി ബന്ധപ്പെട്ടതാണ്. ഏത് മേഖലയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എന്താണ്? ശില്പകാരനാണ്. ഓക്കെ ആണല്ലോ. സ്ഥലം ചോദിച്ചു കഴിഞ്ഞാൽ ഒഡീഷയാണ്. അതും കൂടെ ഓർത്ത് വെച്ചോ. സ്ഥലം ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ഒഡീഷയാണ്. അപ്പൊ നാല് പേര് നമ്മൾ ആദ്യമേ പഠിച്ചു കഴിഞ്ഞു. അല്ലെങ്കിൽ ഷിൻസോ ആബെ പഠിച്ചു. പിന്നെ ആരാണ് പഠിച്ചത്? ഡോക്ടർ ബെല്ലാമുണപ്പ ഹെഗ്ഡെ പഠിച്ചു. എസ് പി ബാലസുബ്രഹ്മണ്യം പഠിച്ചു. പിന്നെ ആരാണ് പഠിച്ചത്? നരേന്ദ്ര സിംഗപ്പാനി പഠിച്ചു. നാല് പേര് അവിടെ നിർത്തി. അടുത്ത നമുക്ക് മൂന്ന് പേരെ കൂടെ പഠിക്കാം. മൂന്ന് പേര് ആരൊക്കെയാണ്? മൗലാന വഹീദീൻ ഖാൻ. മൗലാന വഹീദീൻ ഖാൻ സ്പിരിച്വൽസ് അല്ലെങ്കിൽ ആത്മീയതയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. മൗലാന വഹീദീൻ ഖാൻ എന്ന് പറയപ്പെടുന്നത് ഡൽഹിയിലുള്ള ഡൽഹി സ്വദേശമായിട്ടുള്ള വ്യക്തി. അദ്ദേഹത്തിന് എന്ത് കൊടുത്തു? പത്മവിഭൂഷൺ കൊടുത്ത് രാജ്യം ആചരിച്ചു. പിന്നെ അടുത്താണ് ബി ബി ലാൽ. ബി ബി ലാൽ എന്ന് പറഞ്ഞാൽ അത് എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ്? ആർക്കിയോളജിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ബി ബി ലാൽ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് എന്ത് കൊടുത്തു? പത്മവിഭൂഷൺ നൽകി. അടുത്ത ആളാരാണ്? സുദർശൻ സാഹു. സുദർശൻ സാഹു എന്തുമായിട്ടാണ്? കലയുമായി ബന്ധപ്പെട്ടാണ്. കലയിൽ ഏത് മേഖലയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശില്പിയാണ്. എന്താണ്? ശില്പിയാണ്. ഒഡീഷയാണ് ആസ്ഥാനം. ഒഡീഷയാണ് സ്വന്തം സ്ഥലം. അപ്പൊ ഇവിടെ ഓർക്കേണ്ട ചോദ്യം, ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കും, സുദർശൻ സാഹുവുമായി ബന്ധപ്പെട്ട കല ഏത്, അല്ലെങ്കിൽ സുദർശൻ സാഹു എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇപ്പൊ എന്താണ്? സംഗീതം, ശില്പകല, പിന്നെന്താണ്? സംഗീതം, ശില്പകല. വേറെ രണ്ട് ഓപ്ഷൻ കൂടെ ഒന്ന് വിചാരിക്കുക. അങ്ങനെ നാല് ഓപ്ഷൻ തന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് നോക്കേണ്ടി വരും? ശില്പകല അല്ലെങ്കിൽ ശില്പകാരൻ എന്നുള്ള രീതിയിലാണ് എന്ത് ചെയ്യുന്നത്? സുദർശൻ സാഹു പ്രശസ്തനായിട്ടുള്ളത്. ഈ രീതിയിലായിരിക്കും ചിലപ്പോൾ എന്ത് ചെയ്യുന്നത്? ചോദ്യം വരുന്നത്. അല്ലെങ്കിൽ ചുവടെ തന്നെ പാലം നേട്ടിയ ആളാര്, അതിനെക്കാട്ടിയും ചോദിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ചോദ്യം എന്താണ്? സുദർശൻ സാഹു എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അല്ലെങ്കിൽ നമ്മൾ കല എന്ന് മാത്രം പഠിച്ചു വെച്ചുകഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് ചെയ്യത്തില്ല, ആൻസർ കിട്ടത്തില്ല. കലയുമായി ബന്ധപ്പെട്ടുള്ള നാല് മേഖലയായിരിക്കും എന്ത് ചെയ്യുന്നത്? തന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ ആലോചിക്കുക, സുദർശൻ സാഹു എന്ന് ആരാണ്? ശില്പകാരനാണ്, ശില്പിയാണ്. ഓക്കെ ആണല്ലോ. അപ്പം മൗലാന വഹീദീൻ ഖാൻ, ബി ബി ലാൽ, സുദർശൻ സാഹു, ഇത്രയും പിടിച്ചു. അപ്പോൾ ഏഴ് പേരുടെ പേരായാലോ. അപ്പോൾ മൊത്തം പത്മവിഭൂഷൺ കിട്ടിയ ഏഴ് പേരാരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് പറഞ്ഞ ഏഴ് പേരാരൊക്കെയാണ്? ഒന്ന്, ഷിൻസോ ആബെ, ജപ്പാൻ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഷിൻസോ ആബെ. രണ്ടാമത്തെ ആളാരാണ്? എസ് പി ബാലസുബ്രഹ്മണ്യം, കലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആള്. മൂന്നാമത്തെ ആളാരാണ്? നരീന്ദ്ര സിംഗ് കപാനി. ആരാണ്? നരീന്ദ്ര സിംഗ് കപാനി. എന്താണ്? ഫാദർ ഓഫ് ഫൈബർ ഒപ്റ്റിക്സ് എന്ന് അറിയപ്പെടുന്നു. അമേരിക്കയിലുള്ള ഇന്ത്യൻ വംശജനാണ്. ശാസ്ത്രവുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ശാസ്ത്ര മേഖലയ്ക്കാണ് കിട്ടിയത്. അടുത്ത ആളാണ് ഡോക്ടർ ബെല്ലാമുണപ്പ ഹെഗ്ഡെ. ഡോക്ടർ ബെല്ലാമുണപ്പ ഹെഗ്ഡെ മെഡിസിൻ അല്ലെങ്കിൽ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം, അല്ലെങ്കിൽ എന്താണ്, മരുന്ന് പറയുമില്ല, ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള മേഖലയിലാണ് കിട്ടിയിട്ടുള്ളത്. അടുത്ത ആൾ ആരും ചോദിച്ചാൽ ആരാണ്? നമ്മുടെ മൗലാന വഹീദീൻ ഖാൻ. അടുത്ത ആളാരാണ്? മൗലാന വഹീദീൻ ഖാൻ. ഏത് മേഖലയുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ സ്പിരിച്വലിസ് അല്ലെങ്കിൽ ആത്മീയതയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ആര്? മൗലാന വഹീദീൻ ഖാൻ. അടുത്ത വ്യക്തി ആരാണ്? ബി ബി ലാൽ അല്ലേ. അടുത്ത വ്യക്തി ആരാണ്? ബി ബി ലാൽ. എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ആർക്കിയോളജിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ആർക്കിയോളജിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ് ബി ബി ലാൽ എന്ന് പറയുന്നത്. അടുത്ത എന്താണ്? സുദർശൻ സാഹു. അടുത്ത ആളാണ് സുദർശൻ സാഹു. ആർട്ട് അല്ലെങ്കിൽ എടുത്തു പറയുകയാണെങ്കിൽ എന്താണ്? ശില്പകാരനാണ്, ശില്പിയാണ്. ഒഡീഷ സംസ്ഥാനത്തിലുള്ള ശില്പിയാണ് ആര്? സുദർശൻ സാഹു എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് എന്ത് നൽകി? പത്മവിഭൂഷൺ നൽകി. ഈ ബി ബി ലാൽ ആർക്കിയോളജി പ്രധാനമായിട്ട് രാമായണങ്ങളുടെ, രാമായണത്തിൽ പറഞ്ഞിട്ടുള്ള സൈറ്റുകളുടെയൊക്കെ എക്സ്കവേഷൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള റിസർച്ചിന് വേണ്ടി വന്ന ആളാണ് ആര്? ബി ബി ലാൽ എന്ന് പറയുന്ന ആൾ. നമുക്ക് അതൊന്നും അത്ര ഡീറ്റെയിൽ പഠിക്കേണ്ട. ഇത്രയും മാത്രം ഓർത്തുന്ന ആര്? ആർക്കിയോളജിയുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തി. എന്തുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തി? ആർക്കിയോളജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് ആര്? ബി ബി ലാൽ. അപ്പോൾ പത്മവിഭൂഷൺ കിട്ടിയ ഏഴ് പേരായേ. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് പത്മ ഭൂഷൺ കിട്ടിയ എത്ര പേര്, മൊത്തം എത്ര പേർ കിട്ടിയെന്ന് വെച്ചാൽ 10 പേർക്ക് കിട്ടി. അതിൽ മെയിനായിട്ട് ഒരു 3 പേരെ പേര് നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. 10 ഒന്നും പഠിക്കണ്ട. നമുക്ക് എന്താണ്, ഒരു 3 പേരെ പേര് മാത്രം എന്ത് ചെയ്താൽ മതി, പഠിച്ചു വെച്ചാൽ മതി. പത്മഭൂഷൺ പത്മഭൂഷൺ മൊത്തം എത്ര പേർക്ക് കിട്ടിയെന്ന് ചോദിച്ചാൽ മൊത്തം 10 പേർക്ക് കിട്ടിയിട്ടുണ്ട്. പത്മഭൂഷൺ മൊത്തം 10 പേർക്ക് കിട്ടി. അതിലൊരു 3 പേരെ പേര് എടുത്തു വെച്ചോണം. അതിൽ ഒരാൾ മലയാളിയാണ്. പത്മഭൂഷൺ കിട്ടിയതിൽ ഒരാൾ ആരാണ്? മലയാളിയാണ്. മലയാളി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ എസ് ചിത്ര. പത്മഭൂഷൺ കിട്ടിയ 10 പേരിൽ ഒരാൾ മലയാളിയാണ്, കെ എസ് ചിത്ര. കലയുമായി ബന്ധപ്പെട്ടതാണ്. ഇനി വലിയ ഇതൊന്ന് പഠിക്കണം. ഇനി വെറൈറ്റി ആയിട്ട് വരുന്ന കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. വെറൈറ്റി പറഞ്ഞാൽ നമ്മുടെ ക്വസ്റ്റ്യൻ വെറൈറ്റി ആയിട്ട് ചോദിക്കാൻ പറ്റുന്ന കുറച്ചാളുണ്ട്. അവരുടെ മേഖല ഒന്ന് ക്ലിയർ ചെയ്ത് പഠിച്ചു വയ്ക്കുക. ബാക്കിയുള്ളവർ പേര് മാത്രം ഒന്ന് എന്ത് ചെയ്താൽ മതി, പഠിച്ചു വെച്ചിരുന്നാൽ മതി. കെ എസ് ചിത്ര ആർട്ടുമായിട്ട് ബന്ധപ്പെട്ട പാട്ടുകാരൻ, സംഗീതമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളാണ് കെ എസ് ചിത്ര. ആ ഒരേ ഒരു മലയാളിയുള്ളൂ. പത്മഭൂഷൺ കിട്ടിയ ഒരേ ഒരു മലയാളി ആരാണ്? കെ എസ് ചിത്രയാണ്. ഈ വർഷം 2021 പത്മഭൂഷൺ കിട്ടിയ ഒരേ ഒരു മലയാളിയാണ് ആര്? കെ എസ് ചിത്ര എന്ന് പറയുന്ന ആൾ.
അടുത്ത ബാക്കിയുള്ള രണ്ടുപേരാണെങ്കിൽ നമ്മൾ രാഷ്ട്രീയമായി ബന്ധപ്പെട്ടുള്ള രണ്ടുപേരാണ്, അവരെ പേരുകളൊന്നും എന്ത് ചെയ്യണം, എടുത്ത് പഠിച്ചു വെച്ചോണം. രാഷ്ട്രീയമായിട്ട് ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷെ നമുക്ക് എടുത്ത് പഠിക്കേണ്ട രണ്ടുപേരുടെ പേരുകൾ, ഒന്നാമത്തെ ആളാണ് ആര്, സുമിത്ര മഹാജൻ. ആളാരാണ്? സുമിത്ര മഹാജൻ. പബ്ലിക് അഫയേഴ്സുമായി ബന്ധപ്പെട്ടിട്ടാണ് ആകെ സുമിത്ര മഹാജനെ കിട്ടിയിട്ടുള്ളത്. അടുത്ത് കിട്ടിയിട്ടുള്ള ആളാരെന്ന് ചോദിച്ചാണ് രാം ബിലാസ് പാസ്വാൻ. രാംവിലാസ് പാസ്വാൻ, അദ്ദേഹത്തിന് മരണാനന്തരമാണ് കൊടുത്തിട്ടുള്ളത്, നമ്മളെ കേന്ദ്രമന്ത്രി ആയിരുന്നിട്ടുണ്ട്. അപ്പൊ ഈ മൂന്ന് പേരുടെ നമ്മൾ എന്ത് ചെയ്യണം, ക്ലിയർ ചെയ്ത് പഠിച്ചു വയ്ക്കുക. ഒന്നാമത്തെ ആളാരാണ് കെ എസ് ചിത്ര, രണ്ടാമത്തെ ആളാരെന്ന് ചോദിച്ചാലാണ് സുമിത്ര മഹാജൻ, മൂന്നാമത്തെ ആളാരാണ് രാംവിലാസ് പാസ്വാൻ. രാംവിലാസ് പാസ്വാൻ, ക്ലിയർ ആണല്ലോ. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, പത്മവിഭൂഷൺ കിട്ടിയ 10 പേരിൽ 3 പേരെ പേര് എന്ത് ചെയ്യുക, എടുത്ത് പഠിച്ചു വയ്ക്കുക. കെ എസ് ചിത്ര, സുമിത്ര മഹാജൻ, രാംവിലാസ് പാസ്വാൻ. ഓക്കെ ആണല്ലോ. ഇനി ബാക്കി ഇപ്പൊ എത്ര, 7 പേര് പത്മവിഭൂഷൺ കിട്ടി, 10 പേർക്ക് എന്ത് കിട്ടി, പത്മഭൂഷൺ കിട്ടി, അല്ലെങ്കിൽ 3 പേരെ പേര് പഠിച്ചു, അത്രയും മതി. ഇപ്പൊ 17 വരെ, ബാക്കി 119 17 പോയി കഴിഞ്ഞാൽ ബാക്കി എത്രയാണ്, 102 പേര്. 102 പേർക്ക് എന്താണ് കിട്ടിയത്, പത്മശ്രീയാണ് കിട്ടിയത്. അതിൽ പ്രധാനമായിട്ടും 5 മലയാളികളുണ്ട്, അവരെ പേര് ക്ലിയർ ചെയ്ത് പഠിച്ചു വയ്ക്കുക. പിന്നെ ഇച്ചിരി മാറ്റം വന്ന് ഒരു 3 പേരെ പേരും കൂടെ പഠിച്ചോണം. വേറെ സംസ്ഥാനത്തു നിന്നാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്, അവർ നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്, പക്ഷെ ആ 3 പേരുടെ പേര് നമ്മൾ എന്ത് ചെയ്തേ പറ്റുള്ളൂ, ഒന്ന് ക്ലിയർ ചെയ്ത് പഠിച്ചേ പറ്റുള്ളൂ. ആ 3 പേർക്ക് അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ ആണല്ലോ. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ പത്മശ്രീയിലോട്ട് പോവാം. പത്മശ്രീ കിട്ടിയ ആദ്യം 5 മലയാളികൾ, മൊത്തം 6 മലയാളികൾക്ക് കിട്ടിയാലോ, അല്ലെങ്കിൽ 1 മലയാളി പഠിച്ചു കഴിഞ്ഞു കെ എസ് ചിത്ര, അതിനുശേഷമുള്ള 5 മലയാളികളും കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പൊ അടുത്ത നമുക്ക് നോക്കാനുള്ളത് പത്മശ്രീയാണ്. പത്മശ്രീ മൊത്തം എത്ര പേർക്ക് ലഭിച്ചിട്ടുണ്ട് വെച്ചാൽ 102 പേർക്ക് ഈ വർഷം ലഭിച്ചു, 2021 102 പേർക്ക് ലഭിച്ചു. അല്ല, എത്ര പേര് മലയാളികൾ, 5 മലയാളികൾ. എത്ര മലയാളികൾ, 5 മലയാളികളുണ്ട്. 5 മലയാളികൾ ഉൾപ്പെടെ 102 പേർക്കാണ് ഈ വർഷം എന്ത് ചെയ്തിട്ടുള്ളത്, പത്മശ്രീ ലഭിച്ചിട്ടുള്ളത്. ആ 5 മലയാളികളാണ് നമ്മൾ ആദ്യം എന്ത് ചെയ്യാനുള്ളത്, എടുത്ത് പഠിക്കാനുള്ളത്. അല്ലെ, ഒന്നാമത്തെ ആള് നമുക്ക് എല്ലാവർക്കും അറിയാം, ആരാണ്, കൈതപ്രം ദാമോദരൻ. എന്തുമായി ബന്ധപ്പെട്ടതാണ്, കലയുമായി ബന്ധപ്പെട്ടതാണ്, സംഗീതജ്ഞനാണ് അല്ലേ, കലയുമായി ബന്ധപ്പെട്ടതാണ്, സംഗീതജ്ഞനാണ്. അപ്പം ഒന്നാമത് കിട്ടിയ ആൾ മലയാളിയിൽ ഒന്നാമത്തെ ആളാരാണ്, കൈതപ്രം ദാമോദരനാണ്. പിന്നെ രണ്ടാമത് കിട്ടിയ ആൾ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒ എം നമ്പിയാണ്. ഒ എം നമ്പിയാർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്തു വയ്ക്കുക, കായികവുമായി ബന്ധപ്പെട്ടതാണ്. എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്, കായികമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. പി ടി ഉഷയുടെ കോച്ചായിരുന്നു, ആരാണ്, പി ടി ഉഷയുടെ കോച്ചായിരുന്നു ഒ എം നമ്പ്യാർ. അപ്പൊ രണ്ടാമതായിട്ട് പത്മശ്രീ ലഭിച്ച ആളാരെന്ന് ചോദിച്ചാൽ ആരാണ്, ഒ എം നമ്പ്യാരാണ്. അടുത്ത ആളാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാലൻ പുത്തേരി. ബാലൻ പുത്തേരി എന്തുമായി ബന്ധപ്പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാഹിത്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, സാഹിത്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ബാലൻ പുത്തേരി. അപ്പം എത്ര പേരായി, 3 പേരെ. ഒന്നാമത്തെ ആളാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, രണ്ടാമത്തെ ആളാണ് ഒ എം നമ്പ്യാർ, അടുത്ത ആളാരാണ് ബാലൻ പുത്തേരി, അടുത്ത ആളാണ് ബാലൻ പുത്തേരി. അടുത്ത ആളെന്ന് പറഞ്ഞാൽ കെ കെ രാമചന്ദ്ര പുലവൻ. കെ കെ രാമചന്ദ്ര പുലവൻ കെ കെ രാമചന്ദ്ര പുലവൻ. ഓക്കെ ആണല്ലോ. കെ കെ രാമചന്ദ്ര പുലവൻ, പുള്ളിക്കും എന്താണ് കിട്ടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർട്ട്, കലയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹം ഏത് മേഖല, കലയിലെ ഏത് മേഖല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പഠിച്ചു വയ്ക്കുക, വെറൈറ്റി ആയിട്ടുള്ള കാര്യമാണ്. തോൽപ്പാവക്കൂത്ത്, എന്താണ് തോൽപ്പാവക്കൂത്ത്, തോൽപ്പാവക്കൂത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള വ്യക്തിയാണ് ആര്, കെ കെ രാമചന്ദ്ര പുലവൻ. ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ്, എന്താണ് പത്മശ്രീ ലഭിച്ച കെ കെ രാമചന്ദ്രൻ ഏത് രാമചന്ദ്ര പുലവൻ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ കൊടുക്കാം, സംഗീതമാണോ, നിഴൽപ്പാവക്കളിയാണോ, എന്ത് വേണം ചോദിക്കാം. തോൽപ്പാവക്കൂത്ത് ഞാൻ 4 ഓപ്ഷൻ ആയിട്ട് ഏതാണ് വരാം അല്ലേ. അപ്പോൾ അതിനകത്ത് ഏതാണ് ചോദിച്ചിരിക്കുന്നത്, തോൽപ്പാവക്കൂത്ത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മേഖല ഏതാണ്, തോൽപ്പാവക്കൂത്താണ്. അടുത്ത് നമുക്ക് പഠിക്കേണ്ട ലാസ്റ്റ് വേണമെന്നാണ് ഡോക്ടർ ധനഞ്ജയ് ദിവാകർ. ഡോക്ടർ ധനഞ്ജയ് ദിവാകർ മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ടുള്ളൂ, അല്ലെങ്കിൽ ആരോഗ്യവുമായിട്ട്. ഡോക്ടർ ധനഞ്ജയ് ദിവാകർ. അപ്പം മലയാള എന്താണ്,
പത്മശ്രീ ലഭിച്ച അഞ്ച് മലയാളികളുമായി. ആരെങ്കിലും പഠിച്ച ഒന്ന് കൈതപ്രം ദാമോദരൻ, എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ആളാരാണ്? ഒ എം നമ്പ്യാർ. എന്താണ്? കായികവുമായിട്ട് ബന്ധം. പി ടി ഉഷയുടെ കോച്ചായിരുന്നു, കായികവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ്. അടുത്ത ആളാരാണ്? ബാലൻ പുത്തേരി. സാഹിത്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ കേരളത്തിന് കായികത്തിന്റെ ഇനത്തിൽ കേരളത്തിൽ നിന്ന് കായിക കോച്ചാണ്, പുള്ളിയതാണ് സ്പോർട്സ് കോച്ചാണ്. കായിക പരിശീലകൻ നിലയിൽ ആദ്യമായിട്ട് പത്മശ്രീ ലഭിച്ച വ്യക്തിയാണ് ആര്? ഒ എം നമ്പ്യാർ. കായിക പരിശീലകന്മാരിൽ ആദ്യമായിട്ട് പത്മശ്രീ ലഭിച്ച വ്യക്തിയാണ് ആര്? ഒ എം നമ്പ്യാർ. അതിനുശേഷം എന്ത് ചെയ്തു? അദ്ദേഹം മരണപ്പെട്ടു. നമുക്ക് അന്ന് ഡീറ്റെയിൽ നോക്കേണ്ട, ഇത്രയും മാത്രം നോക്കിയാൽ മതി. കായികവുമായിട്ട് ഒ എം നമ്പ്യാർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചു? എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കായികവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ആളാണ് ബാലൻ പുത്തേരി. എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? സാഹിത്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ആളാണ് കെ കെ രാമചന്ദ്ര പുലവൻ. കെ കെ രാമചന്ദ്ര പുലവൻ കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഏത് കലയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തോൽപ്പാവക്കൂത്ത്. ഏതാണ്? തോൽപ്പാവക്കൂത്താണ് കെ കെ രാമചന്ദ്ര പുലവൻ്റെ പ്രശസ്തമായിട്ടുള്ള കല ഏതെന്ന് ചോദിച്ചാൽ അതാണ്. അടുത്ത് ലാസ്റ്റ് ആണ് ഡോക്ടർ ധനഞ്ജയ് ദിവാകർ. ഡോക്ടർ ധനഞ്ജയ് ദിവാകർ എന്ത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചാൽ മെഡിസിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മെഡിസിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഏകദേശം നോക്കുക, നമ്മൾ എന്തൊക്കെ പഠിച്ചു നോക്കുക. ആദ്യം പത്മശ്രീ നോക്കുക. പത്മശ്രീ ആരാണ്? കൈതപ്രം ദാമോദരൻ, കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ആൾ ആരാണ്? ഒ എം നമ്പ്യാർ. ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കായികവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഒ എം നമ്പ്യാർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കായികവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ആരാണ് ബാലൻ പുത്തേരി? എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സാഹിത്യമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ആരാണ് കെ കെ രാമചന്ദ്ര പുലവൻ? ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? തോൽപ്പാവക്കൂത്ത്, കലയിലെ തോൽപ്പാവക്കൂത്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ആരാണ് ഡോക്ടർ ധനഞ്ജയ് ദിവാകർ? എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത്രയും കാര്യം ഓക്കെ ആണല്ലോ അഞ്ച് മലയാളികളുമായി. അപ്പോൾ ഏകദേശം പത്മ അവാർഡ്സിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി ഇതിൽ നിന്നൊരു മൂന്ന് പേരുടെ, ഇതിൽ നിന്നല്ല, സെപ്പറേറ്റ് ആയിട്ട് ഒരു മൂന്ന് പേരുടെ പേരും കൂടെ നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് സെപ്പറേറ്റ് പഠിച്ചു വയ്ക്കണം. അതിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങൾ വരാൻ കൂടുതലാണ്, ചാൻസ് കൂടുതലാണ് അതിനകത്ത്. അങ്ങനെയുള്ളൊരു മൂന്ന് പേരെ പേരാണ് നമുക്ക് എന്ത് ചെയ്യണം ഇങ്ങനത്ത് പഠിക്കാനുള്ളത്. ഓക്കെ ആണല്ലോ. നമുക്ക് എന്ത് ചെയ്യാം, ആ മൂന്ന് പേരുടെ കാര്യങ്ങൾ കൂടെ നമുക്ക് ഡീറ്റെയിൽഡ് എന്ത് ചെയ്യാം. ഡീറ്റെയിൽഡ് അല്ല, അല്പം ഒന്ന് പേരും അതിൻ്റെ ഏത് മേഖല എന്തിനാണ് പ്രശസ്തമായിട്ടുള്ളത് ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ മൂന്ന് പേരുടെ കാര്യം കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കാം. അപ്പം ഇങ്ങനെ നമുക്ക് നോക്കാനുള്ളത് സെപ്പറേറ്റഡ് ഒരു മൂന്ന് പേരുടെ പേരാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ ഒന്നാമത്തെ ആളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഈ 2021 പത്മശ്രീ ലഭിച്ച 105 വയസ്സുള്ള ഒരു ജൈവ കൃഷിക്കാരിയുണ്ട്. 2021 പത്മശ്രീ ലഭിച്ച 105 വയസ്സുള്ള ആരാണ്? ഒരു ജൈവ കൃഷിക്കാരി. അപ്പോൾ ആലോചിച്ച് നോക്കുകയാണ്, എത്ര വയസ്സാണ്? 105 വയസ്സാണ്. എൻ്റെ ഇപ്പോഴും അറിയപ്പെടുന്ന പേര് എന്താണ്? കൃഷിക്കാരി, ജൈവ കൃഷിക്കാരി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കണം, 2021 ഇങ്ങനെ ഒന്നും ഇല്ല, 2021 പത്മശ്രീ ലഭിച്ച, പത്മശ്രീയാണേ, പത്മശ്രീ ലഭിച്ച 105 വയസ്സുള്ള ആരാണ്? ജൈവ കൃഷിക്കാരി. ഞാൻ ഇപ്പോൾ ആ ലിസ്റ്റ് എടുത്ത് നോക്കിയപ്പറ്റി ഇതായിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളാണിത്. അപ്പോൾ 105 വയസ്സുള്ള ജൈവ കൃഷിക്കാരി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? പാപ്പമ്മാളാണ്. അപ്പോൾ ഞാൻ ലിസ്റ്റ് എടുത്ത് ചുമ്മാ വായിച്ചേക്ക് വേണം രസം. ഇപ്പോഴും കൃഷിക്കാരിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല, എണീറ്റൊക്കെ നടക്കാനൊക്കെ പറ്റും, ഒരു പ്രശ്നമൊന്നുമില്ല. പാപ്പമ്മാള് 105 വയസ്സുകൊണ്ടെന്ന് ആലോചിക്കണം. ഇതുവരെയായിട്ട് അവരെന്ത് കുടിക്കത്തില്ല, ചായ കാപ്പി ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കത്തില്ല. വൈകിട്ടൊക്കെ കുടിക്കാൻ തോന്നുമ്പോഴാണ് എന്താണ് കുടിക്കുക, ചൂടുവെള്ളമാണ് കുടിക്കാറുള്ളത്, വെറും ചൂടുവെള്ളം മാത്രം. ചായ കാപ്പി ഒന്നും കുടിക്കാതെ ചൂടുവെള്ളം മാത്രമേ കുടിക്കത്തുള്ളൂ. ബാക്കി ഫുഡെല്ലാം അവർ ഉണ്ടാക്കുന്ന ആഹാരം മാത്രമേ കഴിക്കുള്ളൂ, എന്ന് വെച്ചാൽ അവർ കൃഷി ചെയ്തുണ്ടാക്കുന്ന ആഹാരം മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു ആളാണ് പാപ്പമ്മാളെന്ന് പറയുന്നത്. അപ്പോൾ വയസ്സ് ആലോചിച്ച് നോക്കണം, 105 വയസ്സുള്ള ജൈവ കൃഷിക്കാരി, ഓർഗാനിക് ഫാർമർ എന്ന് അറിയപ്പെടുന്നത്, ഓർഗാനിക് ഫാർമർ. സ്ഥലം എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാടാണ്. അതും കൂടെ ഓർത്ത് വയ്ക്കുക, സ്ഥലം എവിടെയാണ്? തമിഴ്നാടാണ്. അപ്പോൾ ആലോചിക്കണം, 2021 അപ്പോൾ ഇങ്ങനെ പഠിച്ചു വയ്ക്കുക, 2021 പത്മശ്രീ ലഭിച്ച, 2021 പത്മശ്രീ ലഭിച്ച 105 വയസ്സുള്ള ജൈവ കൃഷിക്കാരി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? പാപ്പമ്മാൾ, തമിഴ്നാട്. പാപ്പമ്മാൾ തമിഴ്നാടാണ്. ക്ലിയർ ആണല്ലോ. അടുത്ത് നമുക്ക് പഠിക്കേണ്ടത്, 2021 പത്മശ്രീ ലഭിച്ച ട്രാൻസ്ജെൻഡർ ഫോക്ക് ഡാൻസ്. ട്രാൻസ്ജെൻഡർ ഫോക്ക് ഡാൻസർ ആരെന്നും കൂടെ പഠിച്ചു വയ്ക്കാം. അതിനുമുമ്പ് ഒരു കാര്യം കൂടെ, ആദ്യമായിട്ട് എന്താണ് പത്മശ്രീ ലഭിച്ച ട്രാൻസ്ജെൻഡർ ആരാണ്? ആദ്യമായിട്ട് പത്മശ്രീ ലഭിച്ച ട്രാൻസ്ജെൻഡർ ആരെന്ന് ചോദിച്ചാൽ നർത്തകി നടരാജ് എന്നാണ്, ഭരതനാട്യം ഡാൻസറാണ്, നർത്തകി നടരാജ് എന്നാണ് പേര്. ഓക്കെ ആണല്ലോ. ആദ്യമായിട്ട് പത്മശ്രീ ലഭിച്ച ട്രാൻസ്ജെൻഡർ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? നർത്തകി നടരാജ് എന്നാണ് പേര്. എന്നാൽ ഇപ്പോഴത്തെ ചോദ്യം ഇതാണ്, നമുക്കെന്താണ്, 2021 പത്മശ്രീ ലഭിച്ച ട്രാൻസ്ജെൻഡർ ഫോക്ക് ഡാൻസർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്?
മഞ്ഞമ്മ ഭോഗതി, മഞ്ഞമ്മ എന്നും പറയുന്നുണ്ട്, മഞ്ചമ്മ എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പേര് നല്ല ക്ലിയർ ആയിട്ട് ഓർത്ത് വെച്ചോണം. മഞ്ഞമ്മ അല്ലെങ്കിൽ മഞ്ചമ്മ, ഞാൻ അത് ഇംഗ്ലീഷിലുള്ള പേര് മലയാളത്തിലാക്കിയപ്പോഴെങ്കിൽ വന്നത് മഞ്ചമ്മ ജോഗതി. മഞ്ചമ്മ ജോഗതിയാണ്, കർണാടകയാണ് സ്ഥലം. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർണാടകയാണ്. അപ്പോൾ രണ്ട് പോയിന്റ് 105 വയസ്സുള്ള, 2021 പത്മശ്രീ ലഭിച്ച 105 വയസ്സുള്ള ജൈവ കൃഷിക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? പാപ്പമ്മാളാണ്, തമിഴ്നാടാണ് സ്വദേശം. അടുത്ത് 2021 പത്മശ്രീ ലഭിച്ച ട്രാൻസ്ജെൻഡർ ഫോക്ക് ഡാൻസർ, ഭിന്നലിംഗക്കാരായിട്ടുള്ള ഫോക്ക് ഡാൻസർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മഞ്ചമ്മ ജോഗതിയാണ്. മഞ്ചമ്മ ജോഗതിയാണ്. ഓക്കെ ആണല്ലോ. ഈ രണ്ട് പോയിന്റ് ക്ലിയർ ചെയ്ത് പഠിച്ചു വയ്ക്കുക. ഒരാളും കൂടെ ഉണ്ട്, ആളെ കുറിച്ച് ഇത്തിരി ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. അപ്പോൾ നോക്കണം, 105 വയസ്സുള്ള ജൈവ കൃഷിക്കാരി ആരാണ്? പാപ്പമ്മാൾ. ട്രാൻസ്ജെൻഡർ ഫോക്ക് ഡാൻസർ ആരാണ്? മഞ്ചമ്മ ജോഗതി. മഞ്ചമ്മ ജോഗതി. ക്ലിയർ ആണേ. ഇനി നമുക്ക് പഠിക്കേണ്ട കേസ് ഒരു ഇന്ത്യക്കാരിയാണ്, അദ്ദേഹത്തിന് ഇന്ത്യക്കാരി തന്നെയാണ്, ഒരു വേൾഡ് റെക്കോർഡും ഉണ്ട്, അല്ലാതെ ഇന്ത്യയിലെ ഒരു റെക്കോർഡും ഉണ്ട്. വേൾഡ് റെക്കോർഡ് എന്ന് പറയുന്നത് 5 ദിവസത്തിനുള്ളിൽ 2 പ്രാവശ്യം എവറസ്റ്റ് കയറി ഇറങ്ങി വന്നു. എത്ര ദിവസത്തിനുള്ളിൽ? സിമ്പിളായിട്ട് പറയണം, 5 ദിവസത്തിനുള്ളിൽ 2 പ്രാവശ്യം എവറസ്റ്റ് കയറി ഇടക്കിയിട്ട് വന്ന ആള്. ആലോചിച്ച് നോക്കിയേ. ഞാനിപ്പോൾ ഇവിടുന്ന് എറണാകുളത്ത് ഒരാഴ്ച 5 ദിവസത്തിനുള്ളിൽ 2 പ്രാവശ്യം പോയിട്ട് വന്നു പറഞ്ഞല്ല, ആയിപ്പോയി. എന്താണ് തിരുവനന്തപുരത്ത് ഞാൻ എറണാകുളത്ത് 5 ദിവസത്തിനുള്ളിൽ 2 പ്രാവശ്യം പോയി വന്നു, ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പറയുന്നത്. എന്തോന്നാണ്, 5 ദിവസത്തിനുള്ളിൽ 2 പ്രാവശ്യം എന്ത് ചെയ്തു? എവറസ്റ്റ് എന്ന് വെച്ചാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നിന്നാണ് അവർ പറയുന്നത്. ഒരാഴ്ച അല്ല, കറക്റ്റ് ഡേയ്സ് നോക്കിക്കഴിഞ്ഞാൽ 5 ദിവസത്തിനുള്ളിൽ ഏറ്റവും വേഗത്തിൽ എവറസ്റ്റ് കയറി ഇറങ്ങി വന്ന ആള്, അതൊരു ഇന്ത്യക്കാരിയാണ്, കയറി വന്ന വനിത. അതേപോലെ എന്താണ്, ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ ഇന്ത്യൻ വനിത. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ ഇന്ത്യൻ വനിത. ഇത്രയും പറയുമ്പോൾ ഏകദേശം ഉള്ളവർക്ക് ആൻസർ പിടിയിട്ട് കാണും. ചോദ്യം ഇതാണ്, 5 ദിവസത്തിനുള്ളിൽ 2 പ്രാവശ്യം എവറസ്റ്റ് കീഴടക്കി വന്ന വനിത. അതേപോലെ ഏറ്റവും കൂടുതൽ തവണ, അത് 5 പ്രാവശ്യം 7 പ്രാവശ്യം 5 പ്രാവശ്യം തോന്നുന്നു, ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ ഇന്ത്യൻ വനിത. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ ഇന്ത്യൻ വനിത ഇവർക്കാണ് 2021 എന്ത് കൊടുത്തത്? പത്മശ്രീ കൊടുത്ത പർവ്വതാരോഹക. സ്പോർട്സാണ് ബന്ധപ്പെട്ടത്. കറക്റ്റായിട്ട് പറഞ്ഞ മേഖല എന്ന് വെച്ചാൽ പർവ്വതാരോഹക, മൗണ്ടൻ ക്ലൈംബറാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ആലോചിക്കുക, 2021 പത്മശ്രീ ലഭിച്ച പർവ്വതാരോഹക, ആരെന്ന് ചോദിച്ചാൽ ആരാണ്? പഠിച്ചു വയ്ക്കുക, അൻഷു ജംസെർപേ. അൻഷു ജംസെർപേ. അൻഷു ജംസെർപേ. ഓക്കെ ആണല്ലോ. 2021 പത്മശ്രീ ലഭിച്ച പർവ്വതാരോഹക എന്ന് ചോദിച്ചാൽ ആരാണ്? അൻഷു ജംസെർപേ ആണ്. ഇവർക്കുള്ള റെക്കോർഡുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ റെക്കോർഡ് എന്ന് പറഞ്ഞാൽ 5 ദിവസത്തിനുള്ളിൽ വേഗത്തിൽ 2 പ്രാവശ്യം എന്ത് ചെയ്തു? എവറസ്റ്റ് കീഴടക്കിയ വനിത. 5 ദിവസത്തിനുള്ളിൽ 2 പ്രാവശ്യം, 5 ദിവസത്തിനുള്ളിൽ എത്ര പ്രാവശ്യമാണ്? 1 പ്രാവശ്യമല്ല, 2 പ്രാവശ്യം എന്ത് ചെയ്തു? എവറസ്റ്റ് കീഴടക്കിയ ഇന്ത്യൻ വനിത ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അൻഷു ജംസെർപേയാണ്. അത് ഇത് ലോക റെക്കോർഡാണ്. എന്നുവെച്ചാൽ 5 ദിവസത്തിനുള്ളിൽ വേഗത്തിൽ 2 പ്രാവശ്യം എന്ത് ചെയ്യുക? എവറസ്റ്റ് കയറി ഇറങ്ങി വരിക. അതാരാണ്? കയറിയിട്ട് ഇറങ്ങി വരിക, വീണ്ടും കയറി എടുക്കുക, ഇറങ്ങി വരിക. അങ്ങനെ 2 പ്രാവശ്യം, 5 ദിവസത്തിനുള്ളിൽ 2 പ്രാവശ്യം എവറസ്റ്റ് വേഗത്തിൽ കീഴടക്കിയ വനിത എന്ന് ചോദിച്ചാൽ ആരാണ്? അൻഷു ജംസെർപേയാണ്. അതേപോലെ ഇന്ത്യയിൽ എന്താണ്, ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ ഇന്ത്യൻ വനിത. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ ഇന്ത്യൻ വനിത ആരെന്ന് ചോദിച്ചാൽ അത് ആരാണ്? അൻഷു ജംസെർപേയാണ്. അൻഷു ജംസെർപേയാണ്. ഇനി അതിൻ്റെ ഒരു കാര്യം കൂടെ പഠിച്ചു വയ്ക്കുക, ഏത് നാട്ടുകാരെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും കൂടെ പഠിച്ചു വയ്ക്കുക, അരുണാചൽ പ്രദേശുകാരിയാണ്. ഏത് നാട്ടുകാരെയാണ്? അരുണാചൽ പ്രദേശുകാരിയാണ്. അപ്പോൾ 3 പോയിന്റുകൾ നമ്മൾ എന്താണ് അവർക്ക് അഡീഷണൽ ആയിട്ട് പഠിച്ചു വയ്ക്കണം. അപ്പോൾ 2021 പത്മശ്രീ നൽകി രാജ്യം ആദരിച്ചെന്ന് പറയണേ 2021 പത്മശ്രീ നൽകി ആദരിച്ച ആരാണ്? പർവ്വതാരോഹക. ആരും ചോദിച്ചാരാണ്? അൻഷു ജംസെർപേയാണ്. അവരുടെ പേരിലുള്ള മെഡൽ എന്തൊക്കെയാണ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ, 5 ദിവസത്തിനുള്ളിൽ 2 പ്രാവശ്യം എവറസ്റ്റ് കയറി ഇറങ്ങി വന്ന വനിത, വേഗത്തിൽ എവറസ്റ്റ് കയറി ഇറങ്ങി വന്ന വനിത. അതേപോലെ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ ഇന്ത്യൻ വനിത. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ ഇന്ത്യൻ വനിത. അടുത്ത ആരാണ്? അരുണാചൽ പ്രദേശുകാരിയാണ്. ആര്? അൻഷു ജംസെർപേ. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിത ആരാണ്? എവറസ്റ്റ് കീഴടക്കിയ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിത എന്ന് പറഞ്ഞാൽ ആരാണ്? മലാവത്ത് പൂർണ്ണയാണ് കേട്ടോ. മലാവത്ത് പൂർണ്ണയാണ്. അവർ ഒരു പോയിന്റ് ഇപ്പോഴേ അങ്ങ് പഠിച്ചു വയ്ക്കുക, 6 ഭൂഖണ്ഡങ്ങളിലെയും ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികൾ കീഴടക്കിയ പ്രായം കുറഞ്ഞ ഇന്ത്യൻ വനിത ആരെന്ന് ചോദിച്ചാൽ ആരാണ്? മലാവത്ത് പൂർണ്ണയാണ്. ആ മലയെ വെച്ച് അങ്ങ് പിടിച്ചോണ്ടത്, മല കയറാനുള്ള
പൂർണ്ണമായിട്ട് മല കയറാനുള്ള ആളെന്ന് ആലോചിച്ചാൽ മതി. മലാവത്ത് പൂർണ്ണ കേട്ടോ, അതൊരു കറണ്ട് അഫെയർ ആണ്, അതുകൊണ്ട് ഓർത്ത് വെച്ചോണം. ആറ് ഭൂഖണ്ഡങ്ങളിലെയും ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കീഴടക്കുക, അല്ലെങ്കിൽ ഏറ്റവും ഉയരം കൂടിയ മലകൾ കീഴടക്കിയ, കൊടുമുടികൾ കീഴടക്കിയ ആരാണ്? ഇന്ത്യൻ വനിത, പ്രായം കുറഞ്ഞ ഇന്ത്യൻ വനിത ആരെന്ന് ചോദിച്ചാൽ ആരാണ്? മലാവത്ത് പൂർണ്ണ. പേരെന്താണ്? മലാവത്ത് പൂർണ്ണ. ക്ലിയർ ആണല്ലോ. അതൊരു അഡീഷണൽ പോയിന്റ് ആണ്. അവർക്ക് പത്മശ്രീ ഒന്നും കൊടുത്തില്ല, ഭാവിയിൽ കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതൊരു കറണ്ട് അഫെയർ ആണ്, ഇത് പഠിച്ചു വെച്ചോണം. മലാവത്ത് പൂർണ്ണ 11ാമത്തെ വയസ്സിലാണ് അവർ എവറസ്റ്റ് കീഴടക്കിയത്. ആലോചിച്ചോണം, നമ്മൾ 10ാം ക്ലാസ് പോലും ആവാത്ത പ്രായം, ആ സമയത്താണ് ഇവിടെ എവറസ്റ്റ് കീഴടക്കിയത്. അതിൻ്റെ കറക്റ്റ് ആയിട്ട് ഓർമ്മയില്ലെങ്കിൽ അതിപ്പോൾ എന്തെങ്കിലും ഒരു ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഒരു ദിവസം വന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയും ആലോചിച്ചാൽ നമുക്ക് ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് പഠിക്കേണ്ട കേസ്, ആറ് മലകളും കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ വനിത ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ആറ് കൊടുമുടികളിലെ ഏറ്റവും ഉയരം കൂടിയ മലകൾ കീഴടക്കിയ ഇന്ത്യൻ വനിത ആരെന്ന് ചോദിച്ചാൽ ആരാണ്? മലാവത്ത് പൂർണ്ണയാണ്. അതേപോലെ എവറസ്റ്റ് കീഴടക്കിയ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിത ആരെന്ന് ചോദിച്ചാൽ ആരാണ്? മലാവത്ത് പൂർണ്ണയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പത്മ അവാർഡ്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഏകദേശം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏറ്റവും വലിയ അവാർഡ് ആണ് പത്മ അവാർഡ്സിൽ ഏറ്റവും വലുതാണ് പത്മവിഭൂഷൺ ആണ്. എത്ര പേർക്ക് കിട്ടി മൊത്തം ഈ വർഷം 2021-ൽ? 7 പേർക്ക് കിട്ടി. ആർക്കിങ്ങനെ? ഷിൻസോ ആബെ, എസ് പി ബാലസുബ്രഹ്മണ്യം, പിന്നെ ഡോക്ടർ ബെല്ല മുണപ്പ ഹെഡ്ഗെ, നരീന്ദ്ര സിംഗ് കപാനി, പിന്നെ ആര്? അടുത്ത മൗലാന വഹീദിൻ ഖാൻ, ബി ബി ലാൽ, ലാസ്റ്റ് വൺ സാഹു, സുദർശൻ സാഹു. സുദർശൻ സാഹു, ഓക്കെ. മേഖലയൊന്നും പറയണ്ട, മേഖല നിങ്ങൾ ജസ്റ്റ് നോട്ടിൽ നോക്കിയാൽ മതി. അടുത്ത് പത്മഭൂഷൺ കിട്ടിയ മൊത്തം എത്ര പേർ കിട്ടി? 10 പേർ കിട്ടി. അതിൽ 3 പേര് നമ്മൾ എടുത്തു പഠിക്കാൻ പറഞ്ഞു. ഒരു 1ാമത്തെ ആളാരാണ് കെ എസ് ചിത്ര, 2ാമത്തെ ആളാരാണ് സുമിത്ര മഹാജൻ, 3ാമത്തെ ആളാരാണ് രാംവിലാസ് പാസ്വാൻ. അടുത്ത് നമുക്ക് നോക്കേണ്ടത് പത്മശ്രീ ലഭിച്ച മൊത്തം എത്ര പേരുണ്ട്? 102 പേരുണ്ട്. അതിൽ എത്ര മലയാളികൾ? 5 മലയാളികൾ. 5 മലയാളികൾ എടുത്തു പഠിച്ചു കൊടുക്കുക. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, ഒ എം നമ്പ്യാർ, പിന്നെ ആരാണ്? ബാലൻ പുത്തേരി, പിന്നെ കെ കെ രാമചന്ദ്ര പുലവൻ, അദ്ദേഹത്തിൻ്റെ മേഖല പഠിച്ചോണം. നിഴൽ പാവക്കൂത്ത്, എന്താണ്? സോറി, തോൽപാവക്കൂത്ത്. ക്ലിയർ ആണോ? തോൽപാവക്കൂത്ത്. അടുത്താണ് ഡോക്ടർ ധനഞ്ജയ് ദിവാകർ. അടുത്താണ് ഡോക്ടർ ധനഞ്ജയ് ദിവാകർ, മെഡിസിനുമായി ബന്ധപ്പെട്ടുള്ള. അടുത്ത് നമ്മൾ എന്താ പഠിച്ചത്? 105 വയസ്സുള്ള ജൈവകൃഷിക്കാരി. 2021 പത്മശ്രീ ലഭിച്ച 105 വയസ്സുള്ള ജൈവകൃഷിക്കാരി പാപ്പമ്മാൾ. അതിനുശേഷം പഠിച്ച ആരാണ്? നമുക്ക് ട്രാൻസ്ജെൻഡർ ഫോക്ക് ഡാൻസർ അല്ലേ. 2021 പത്മശ്രീ ലഭിച്ച ട്രാൻസ്ജെൻഡർ ഫോക്ക് ഡാൻസർ ആണെന്ന് ചോദിച്ചാരാണ്? മഞ്ചമ്മ ജോഗതി. മഞ്ചമ്മ ജോഗതി, ചില ഇതിൽ മഞ്ഞമ്മ ജോഗതി നടക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇംഗ്ലീഷിൽ ആ പേര് കിട്ടുമ്പോൾ നമ്മൾ മലയാളത്തിലാക്കുമ്പോൾ വ്യത്യാസം വരുന്നു. മഞ്ഞമ്മ എന്നും പറയുന്നുണ്ട്, മഞ്ചമ്മ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ആ പേരൊന്ന് ക്ലിയർ ഓർത്തേക്കാം. മഞ്ഞമ്മ അല്ലെങ്കിൽ മഞ്ചമ്മ, എന്തായാലും മഞ്ച മഞ്ഞ അങ്ങനെ പഠിച്ചാൽ മതി. മഞ്ചമ്മ അല്ലെങ്കിൽ മഞ്ഞമ്മ ജോഗതി, മഞ്ചമ്മ ജോഗതി. അടുത്ത് നമുക്ക് നോക്കേണ്ടത് ഫസ്റ്റ് കിട്ടിയ ട്രാൻസ്ജെൻഡർ ആണെന്ന് ചോദിച്ചാൽ ഞാനാണ് നർത്തകി നടരാജാണ്. നർത്തകി നടരാജാണ്. പിന്നെയുള്ള ആരാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞ കേസ്? എന്താണ് എവറസ്റ്റ് എത്ര? 5 ദിവസത്തിനുള്ളിൽ 2 പ്രാവശ്യം വേഗത്തിൽ കീഴടക്കി വന്ന വനിത. അതേപോലെ എന്താണ്, ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ, സോറി, എവറസ്റ്റ് ഏറ്റവും കൂടുതൽ പ്രാവശ്യം കീഴടക്കിയ ഇന്ത്യൻ വനിത. ഇത്രയും ചോദിച്ചാൽ ആരാണ്? അൻഷു ജംസപ്പേ. അൻഷു ജംസപ്പേ. അപ്പോൾ ഇത്രയും പേർക്കാണ് നമുക്ക് എന്ത് എടുത്തത്? പത്മശ്രീ എടുത്തതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട പേരുകൾ. അപ്പോൾ ഇത്രയും ക്ലിയർ ആണല്ലോ, ഇത്രയും ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എന്ത് ചെയ്യുക? നല്ലൊരു ദിവസം ആശംസിക്കുന്നു.